ഹോമിയോപ്പതി വളരെ എഫക്റ്റീവായിട്ട് ചികിത്സിച്ച് വരുന്ന മറ്റൊരു അസുഖത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അലർജിക് റൈനൈറ്റിസ്. കണ്ടിന്യൂസ് ആയിട്ട് ഒരാൾ ഇങ്ങനെ തുമ്മിക്കൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതാണ് അവരുടെ മെയിൻ സിംറ്റം എന്ന് പറയുന്നത്. പിന്നെ കണ്ണിൽ നിന്ന് വെള്ളം വരിക, കണ്ണ് നന്നായിട്ട് ചൊറിയുക, മൂക്കിൽ നിന്ന് ഒലിക്കുക, മൂക്ക് അടയ്ക്കുക, തൊണ്ടയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുക. ഒരുപാട് ആൾക്കാർ കൂടി നിൽക്കുന്ന ഒരു സ്ഥലത്താണെങ്കിൽ അവിടെ എന്തെങ്കിലും പൊടി അടിക്കുക, അല്ലെങ്കിൽ അതിലേക്കൊരു സ്ട്രോങ് സ്മെല്ലുള്ള ഒരു പെർഫ്യൂം അടിച്ചിട്ട് ആരെയും വരികയൊക്കെ ചെയ്യുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ പേര് നിൽക്കാണ്ട് ഇങ്ങനെ തുമ്മിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര അസ്വസ്ഥത ഫീൽ ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ട്രീറ്റ്മെന്റ് ഒന്നും എടുത്തില്ല എങ്കിൽ സൈനസൈറ്റിസ്, മൂക്കിൽ ദശ വരിക, ആസ്മ അഥവാ ശ്വാസമുട്ടൽ പോലെ അസുഖങ്ങളിലേക്കൊക്കെ കൊണ്ടെത്തിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ ബ്ലഡ് ടെസ്റ്റ് ആയ CBC, അബ്സല്യൂട്ട് ഈസ്നോഫിൽ കൗണ്ട് ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് അതിനകത്ത് എത്രത്തോളം ഈസ്നോഫിൽ IgE കൗണ്ട് ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്. IgE കൗണ്ട് നല്ല കൂടുതലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഗ്രാജ്വലി ആയിരിക്കും അവരുടെ റിസൾട്ടും കണ്ടുവരുന്നത്.